അതായത് പ്രത്യേകിച്ചും കാലിലോട്ടൊക്കെ ഉള്ള ബ്ലഡ് വെസൽസിന്റെ ക്ലോട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കണ്ണിലേക്ക് വരുന്ന ബ്ലഡ് വെസൽസിന്റെ ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അവരുടെ സ്കിൻ ടോണിനെയും അല്ലെങ്കിൽ സ്കിന്നിന്റെ ഹെൽത്തിനെയും, അതായത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനെയും അഫക്ട് ചെയ്യും. അപ്പോൾ പുകവലിക്കുന്ന പേഷ്യൻസിന്, അതായത് പുകവലിക്കുന്നത് നമ്മളുടെ ബോഡിയിലെ ഒരു ഓർഗൻസിനും നല്ലതായിട്ട്, അതായത് ഒരു എഫക്റ്റും ഇല്ല, നല്ലതായിട്ടുള്ള ഒരു എഫക്റ്റും ഇല്ല എന്നുള്ളത് എല്ലാ പേഷ്യൻസിനും അറിയാവുന്ന കാര്യമാണ്. കാരണം നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു വസ്തുവിൽ 64 തരമാണ് അതിനകത്തിലെ കാർസിനോജൻസ് വരുന്നത്. അതായത് ക്യാൻസർ ഉണ്ടാക്കുന്ന വസ്തുക്കൾ 64 തരമാണ് ഈ സ്മോക്കിംഗ്, അതായത് സിഗരറ്റ് സ്മോക്കിംഗിൽ ഉള്ളത്. അപ്പോൾ ഈ പുകവലിക്കുന്ന പേഷ്യൻസ് അതായത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കഴിവ് ഈ സിഗരറ്റ് സ്മോക്ക് ആയാലും ബീഡി സ്മോക്കിംഗ് ആയാലും, അതായത് സ്മോക്കിംഗ് ചെയ്യുന്ന ഏത് തരത്തിലുള്ള സ്മോക്കിംഗ് ആയാലും പേഷ്യൻസിന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.